ആദ്യം വടക്കൻ കേരളത്തിലേക്ക് പോകുന്നു. അവിടെ സാനിയു മനോമിയുണ്ട്. സാനിയു മനോമി, വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂരിലും കാസർഗോഡും കോഴിക്കോടും വയനാടും അടക്കം വലിയ ഭീഷണിയുണ്ട്. ദേശീയപാതയിലും സംസ്ഥാന പാതയിലും മണ്ണിടിച്ച് ദേശീയപാത നിർമ്മിച്ച ഇടങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിലും. മലപ്പുറത്ത് ഇടിമുഴിക്കലിൽ ദേശീയപാതയ്ക്കായി മണ്ണെടുക്കുന്നത് അശാസ്ത്രീയമായിട്ടാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഒട്ടേറെ അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. മണ്ണെടുത്ത സ്ഥലങ്ങളിൽ അപായ സൂചനാ ബോർഡുകൾ പോലും ഇല്ല എന്നുള്ളതും നമ്മൾ കണ്ടു. കാസർഗോഡ് മണ്ണിടിയുന്നത് കണ്ടു, വടകരയിൽ മണ്ണിടിയുന്നത് കണ്ടു. ഇതൊരു തുടർക്കഥയാകാൻ പോവുകയാണോ? ശിരൂർ മാതൃകയിലുള്ള മണ്ണിടിച്ചിൽ കേരളത്തിലും അപായ സൂചന നൽകുന്നുണ്ടോ? അങ്ങനെ തന്നെ വേണം കരുതാൻ. അതായത് ശിരൂർ അകലെയല്ല, നമ്മുടെ കേരളത്തിലും ഇത്തരത്തിലുള്ള റോഡുകൾ, ദേശീയപാതയുടെ ഭാഗമായുള്ള റോഡുകളിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ ഇന്ന് നടത്തിയ അന്വേഷണത്തിൽ വടക്കൻ കേരളത്തിൽ പൂർണ്ണമായും മനസ്സിലാകുന്നത്. ആദ്യം നമ്മൾ മുക്കാളി എടുത്താൽ, അതായത് വടകരയ്ക്കടുത്തുള്ള മുക്കാളി എന്ന് പറയുന്ന സ്ഥലം, അവിടെ മണ്ണിടിഞ്ഞിട്ട് ദേശീയപാതയ്ക്ക് വേണ്ടി എടുത്ത മണ്ണ് ഇടിഞ്ഞ് റോഡിലേക്ക് വീണിട്ട് 1 മാസം കഴിയുകയാണ്. അതായത് മണ്ണെടുത്ത ഭാഗത്ത് ചെങ്കുത്തായി മണ്ണെടുക്കുകയായിരുന്നു. ആ ഭാഗത്ത് സോയിൽ നെയിലിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ച് സിമെന്റ് പൂശുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാനിടയായത്. അതായത് ചെറിയ കമ്പികൾ അടിച്ച് കയറ്റി അതിലേക്ക് ഒരു വല പോലെ ചെയ്ത് അതിന് മുകളിലേക്ക് സിമെന്റ് പൂശുന്ന ചെറിയൊരു രീതി. അങ്ങനെ മാത്രം ചെയ്താൽ കേരളത്തിലെ മണ്ണിന് അത് താങ്ങാൻ കഴിയില്ല. കാരണം മണ്ണ് നല്ല മഴയുള്ള സമയമാണ്, മണ്ണ് ജലം കുടിക്കുകയും അങ്ങനെ അത് മണ്ണ് പുറകിലേക്ക് തിങ്ങി റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് മുക്കാളിയിൽ നിന്ന് കണ്ടത്. അത് നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ദേശീയപാത അതോറിറ്റിയുടെ അടക്കം ശ്രദ്ധയിൽ ഈ രീതിയല്ല നമുക്ക് അവലംബിക്കേണ്ടത് എന്ന് പെടുത്തിയിരുന്നെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ വകാട് പോലുള്ള കമ്പനികൾ അശാസ്ത്രീയമായി മണ്ണെടുക്കുകയും അതിനുശേഷം ആ ചുമരിനെ, അതായത് വാളിനെ, സുരക്ഷിതമാക്കുന്നു എന്ന് പറയുകയും ചെയ്യുകയാണ് ഉണ്ടായത്. മാത്രവുമല്ല, ഈ കുന്നിടിഞ്ഞതിന് ശേഷം റീടൈനിങ് വാൾ കെട്ടുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നെങ്കിലും അത് എവിടെയും എത്തിയില്ല എന്നതാണ്. മറ്റൊന്ന് കുന്നിയോറമലയിൽ, കുന്നിയോറമലയിലും വ്യാപകമായി മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നു. അതായത് അവിടെയുള്ള വീടുകളുണ്ട്, ഈ പല കുന്നിന് മുകളിലും വീടുകളുണ്ട്, അവയ്ക്കെല്ലാം ഇത് ഭീഷണിയായി മാറുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന സ്ഥലം ഈ കുന്നിയോറമലയും അതുപോലെ നേരത്തെ പറഞ്ഞ വടകരയിലെ സ്ഥലങ്ങളും ഒക്കെയാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ സോയിൽ നെയിലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് കേരളത്തിലെ ഒരു അവസ്ഥയ്ക്ക്. അതായത് കേരളത്തിലെ പരിസ്ഥിതിക്ക് അതൊരിക്കലും യോജിച്ച രീതിയല്ല. കാരണം ചെരിഞ്ഞ വാളുകൾ, റീടൈനിങ് വാളുകൾ ഉണ്ടാക്കുക എന്നതാണ് നല്ല രീതി എന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷേ ഈ കുത്തനെയുള്ള റീടൈനിങ് വാളുകൾ നേരത്തെ നമ്മൾ പന്തീരാങ്കാവിലടക്കം കണ്ടതാണ്. അവിടെ നാഷണൽ ഹൈവേക്ക് സമീപത്ത് കുത്തനെയുള്ള റീടൈനിങ് വാളുകൾ ഉണ്ടാക്കിയതിൻ്റെ ഫലമായി ആ റീടൈനിങ് വാളുകൾ ഒരു മഴ പെയ്യുമ്പോഴേക്കും തകർന്ന് തൊട്ടടുത്തുള്ള നിരവധി വീടുകൾക്ക് മുകളിലേക്കാണ് വീണത്. അന്ന് അവിടെ ആളുകളില്ലാത്തതുകൊണ്ട് മാത്രമാണ് വലിയ അപകടമുണ്ടായത്. ഇനി മലപ്പുറത്ത് വന്നാൽ ഇടിമൂഴിക്കലിലെ സാഹചര്യം അതിലും ഗൗരവതരമായതാണ്. കാരണം അവിടെ ഈ മണ്ണിടിച്ചിൽ കാണാതിരിക്കാനായി ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ചു വെച്ചിരിക്കുന്നതാണ്. വലിയ മഴയുണ്ടാകുമ്പോൾ ഈ മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ വലിയ മഴ മണ്ണിലേക്ക് ഇറങ്ങാതിരിക്കാനാണ് ടാർപോളിൻ കൊണ്ട് മറച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് വിശദീകരണം. പക്ഷേ അവിടെ ഇപ്പോൾ 12 ദിവസത്തിലേറെയായി മണ്ണിടിച്ചിൽ കാരണം ദേശീയപാത അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ തുറന്നെങ്കിലും വലിയ കുഴികളും മറ്റും രൂപപ്പെട്ട് അതിലൂടെ യാത്ര പോലും സാധ്യമല്ലാത്ത രീതിയിലാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. വലിയ മീറ്ററുകളോളം വലുപ്പത്തിൽ, മീറ്ററുകളോളം നീളത്തിൽ അവിടെയും റീടൈനിങ് വാളുകൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും ആ റീടൈനിങ് വാളുകൾ ഒന്നും തന്നെ സുരക്ഷിതമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പലതിലും വിള്ളൽ വീണിട്ടുണ്ട്. മാത്രവുമല്ല, നേരെ കുത്തനെ ഒരു റീടൈനിങ് വാൾ ഉണ്ടാക്കിയാൽ ആ കുന്ന് ഇടിഞ്ഞു വരുമ്പോൾ ആ റീടൈനിങ് വാളിന് താങ്ങാൻ കഴിയുമോ എന്നുള്ള ചോദ്യവും അവിടെ നിലനിൽക്കുകയാണ്. അത് മറ്റൊരു രീതിയിൽ ശാസ്ത്രീയമായല്ലേ നിർമ്മിക്കേണ്ടത് എന്നുള്ള എഞ്ചിനീയറിംഗ് തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ ബാക്കി നിൽക്കുകയാണ്. ഏതായാലും ഈ മലബാർ മേഖലയിലെ ഒരു കാര്യം ഇങ്ങനെയാണ്. അതായത് കാസർഗോഡ് തൊട്ട് മലപ്പുറം വരെയുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ എവിടെയും സുരക്ഷിതമല്ല, പലയിടത്തും മണ്ണിടിഞ്ഞു വീഴുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ ലൈവ് സോണിൽ കാണാൻ കഴിയും. കാലാവസ്ഥ തെറ്റി, കാലം തെറ്റി പെയ്യുന്ന മഴയും വർഷം ഉടനീളം പെയ്തു നിൽക്കുന്ന ജലപാതങ്ങളുമുള്ള കേരളത്തിൽ ഇത്തരത്തിലാണോ ദേശീയപാത നിർമ്മിക്കേണ്ടത് എന്ന ചോദ്യം വളരെ പ്രസക്തവുമാണ്.